മെയ് 16 വിശുദ്ധ ജോൺ നെപ്പോംസ്യാം. 1330 ബൊഹേമിയയിലെ ഒരു ചെറുപട്ടണമായ നെപ്പോമുക്കിലാണ് വിശുദ്ധ ജോൺ നെപ്പോംസ്യാം ജനിച്ചത്. ജോൺ ജനിച്ച ഉടനെ തന്നെ മാരകമായ രോഗം മൂലം കുഞ്ഞിൻ്റെ ജീവൻ അപകടത്തിലായി. എന്നാൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥം വഴിയായി അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥന അദ്ദേഹത്തെ ആരോഗ്യവാനാക്കി. നന്ദി സൂചകമായി തങ്ങളുടെ മകനെ അവർ ദൈവസേവനത്തിന് സമർപ്പിച്ചു. മകന് മികച്ച വിദ്യാഭ്യാസം നൽകാനും ആ മാതാപിതാക്കൾ മറന്നില്ല. പ്രഭാതങ്ങളിൽ ജോൺ അടുത്തുള്ള ആശ്രമത്തിൽ പോയി ഒന്നിലധികം വിശുദ്ധ കുർബാനകളിൽ സംബന്ധിക്കുമായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ജോൺ ലത്തീൻ ഭാഷ പഠിക്കുകയും പ്രാഗിലെ സർവകലാശാലയിൽ ചേർന്ന് തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും അവഗാഹം നേടുകയും ചെയ്തു. ദൈവശാസ്ത്രത്തിലും സഭാനിയമങ്ങളിലും ജോൺ ഉന്നത ബിരുദവും കരസ്ഥമാക്കി. ചെറുപ്പം മുതൽ പുരോഹിതനാകുവാൻ ആഗ്രഹിച്ച ജോൺ അത് തൻ്റെ ജീവിതാഭിലാഷമാക്കി മാറ്റി. വൈദികനായി അഭിഷിക്തനായ അദ്ദേഹത്തെ പ്രാഗ് നഗരത്തിലെ ഒരിടവകയിലേക്ക് അയച്ചു. അദ്ദേഹം ഒരു വലിയ പ്രഭാഷകനായി തീർന്നു. അദ്ദേഹത്തെ ശ്രവിച്ച ആയിരക്കണക്കിന് ആളുകൾ മാനസാന്തരപ്പെടുകയും തങ്ങളുടെ ജീവിത രീതികൾ മാറ്റുകയും ചെയ്തു. വിശുദ്ധന്റെ പ്രഭാഷണങ്ങൾ കേൾക്കുവാനായി ആയിരങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇടവകയിലേക്ക് വരാൻ തുടങ്ങി. 1378 ചാൾസ് 4 ചക്രവർത്തി പ്രാഗിൽ വെച്ച് മരണപ്പെടുകയും അദ്ദേഹത്തിൻ്റെ മകനായ വെൻസെസ്ലാവോസ് അധികാരത്തിലെത്തുകയും ചെയ്തു. ചക്രവർത്തിയാകുമ്പോൾ വെറും 16 മാത്രം പ്രായമുണ്ടായിരുന്ന വെൻസെസ്ലാവോസ് അധികാരത്തിലും മുഖസ്തുതിയിലും മയങ്ങി ദുർവൃത്തിപരമായ ജീവിതത്തിലേർപ്പെടാൻ തുടങ്ങി. അലസതയുടെയും മദ്യപാനത്തിൻ്റെയും പര്യായമായി മാറി വെൻസെസ്ലാവോസ്. വിശുദ്ധ ജോണിൻ്റെ പ്രശസ്തിയെക്കുറിച്ച് കേട്ടറിഞ്ഞ അദ്ദേഹം വിശുദ്ധനോട് തൻ്റെ രാജധാനിയിൽ അനുതാപത്തെക്കുറിച്ച് പ്രബോധനം നടത്താൻ ആവശ്യപ്പെട്ടു. ഈ ദൗത്യം എത്രമാത്രം അപകടം നിറഞ്ഞതാണെന്ന് വിശുദ്ധൻ അറിയാമായിരുന്നു. എന്നിരുന്നാലും വിശുദ്ധൻ ആ ദൗത്യം സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും അവിടെ പ്രഭാഷണം നടത്തുകയും ചെയ്തു. രാജ്ഞിയുടെ ആത്മീയ ഉപദേശകനും കുംഭസാരക്കാരനും കൂടിയായിരുന്നു ജോൺ. ചക്രവർത്തി രാജ്ഞിയോട് പലപ്പോഴും ക്രൂരമായി പെരുമാറിയപ്പോൾ അവളുടെ കുരിശ് ക്ഷമയോടെ വഹിക്കാൻ ജോൺ അവളെ പഠിപ്പിച്ചു. തന്നെക്കുറിച്ചുള്ള സ്വകാര്യ കാര്യങ്ങൾ പലതും രാജ്ഞി കുംഭസാരത്തിൽ ജോണിന് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ടാകും എന്ന് കരുതിയ ചക്രവർത്തി ആ കുംഭസാര രഹസ്യങ്ങൾ എങ്ങനെയെങ്കിലും വിശുദ്ധനിൽ നിന്ന് അറിയാൻ തീരുമാനിച്ചു. ഒരു ദിവസം രാജ്ഞി കുംഭസാരത്തിൽ എന്താണ് പറഞ്ഞതെന്ന് തന്നോട് പറയാൻ ചക്രവർത്തി ജോണിനോട് ആവശ്യപ്പെട്ടു. അതിന് വിസമ്മതിച്ച ജോണിനെ ചക്രവർത്തി ജയിലിലടച്ചു. വീണ്ടും രാജ്ഞിയുടെ കുംഭസാര രഹസ്യം വെളിപ്പെടുത്താൻ ചക്രവർത്തി ജോണിനോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അതിന് വിസമ്മതിച്ച ജോണിനോട് ചക്രവർത്തി പറഞ്ഞു, നീ ഇതെന്നോട് പറഞ്ഞില്ലെങ്കിൽ നീ മരിക്കും. എന്നാൽ താൻ മരിക്കുവാൻ തയ്യാറായതായി വിശുദ്ധൻ ചക്രവർത്തിയെ അറിയിച്ചു. തുടർന്ന് തൻ്റെ ശരീരത്തിൽ തീപ്പൊള്ളലേൽക്കുന്നതടക്കമുള്ള ക്രൂരമായ പീഡനങ്ങൾക്ക് വിശുദ്ധൻ വിധേയനായി. ഒടുവിൽ ജോണിൻ്റെ കൈകാലുകൾ ബന്ധിച്ച് പ്രാഗിലെ മോൾദവ നദിയിലെറിയുവാൻ ചക്രവർത്തി ഉത്തരവിട്ടു. നദിയിലെ വെള്ളത്തിൽ ഒഴുകിക്കൊണ്ടിരുന്ന വിശുദ്ധൻ്റെ ശരീരത്തിൽ ഒരു ദിവ്യപ്രകാശം പതിഞ്ഞതായി പറയപ്പെടുന്നു. അതിരാവിലെ തന്നെ വിശുദ്ധൻ്റെ കൊലപാതകത്തെക്കുറിച്ച് ജനങ്ങൾ അറിയുകയും ആ നഗരം മുഴുവനും നദിക്കരയിൽ തിങ്ങിക്കൂടുകയും ചെയ്തു. പിന്നീട് വിശുദ്ധൻ്റെ ഭൗതിക ശരീരം അടുത്തുള്ള കത്തീഡ്രലിൽ അടക്കം ചെയ്തു. 1719 വിശുദ്ധൻ്റെ കല്ലറ തുറന്നപ്പോൾ 330 ശേഷവും വിശുദ്ധൻ്റെ ശരീരത്തിലെ എല്ലുകൾക്ക് യാതൊരു കുഴപ്പവും കൂടാതിരിക്കുന്നതായി കണ്ടു. വിശുദ്ധൻ്റെ നാവും അഴിയപ്പെട്ടിരുന്നില്ല. ജോൺ നെപ്പോംസ്യാൻ്റെ മരണം മുതൽ തന്നെ പ്രാഗിൽ അദ്ദേഹം ഒരു രക്തസാക്ഷിയായി ആദരിക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥം വഴിയായി സംഭവിച്ച അത്ഭുതങ്ങൾ നിയമപരമായി വാസ്തവമാണെന്ന് തെളിയുകയും തുടർന്ന് 1729 March 19 ബെനഡിക്ട് 13 മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കുംഭസാരത്തിൻ്റെ രക്തസാക്ഷി എന്നാണ് വിശുദ്ധ ജോൺ നെപ്പോംസ്യാൻ അറിയപ്പെടുന്നത്. അദ്ദേഹം ചെക്ക് റിപ്പബ്ലിക്കിന്റെ രക്ഷാധികാരിയുമാണ്. സ്വർഗനിവാസികൾ സകലരുമേ.